Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തെ ഡിലേക്ക് ശേഷം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു ആൽബിനോ റെഡ് ജയന്റ് ഗോരാമിന്റെ ബേബിനെ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു ചാനലിൽ 4K സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു അടിപൊളി ഗിവ് അവേ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിവ് അവേ കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെറ്റ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതേപോലെ തന്നെ നമ്മളൊരു ചാനൽ അത് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആയി തോന്നിയാൽ ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ നമ്മളെ പുതിയ ആൽബിനോ റെഡ് ജയന്റ് ഗോരാമി. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഇതേപോലെ ജയന്റ് ഗോരാമിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു സിറ്റുവേഷൻസ് വരുമ്പോൾ ഒക്കെ കൊടുക്കുന്നതാണ്, സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ വാങ്ങിയത് ടൗണിലുള്ള കോഴിക്കോടുള്ള ഒരു പെറ്റ് ഷോപ്പിൽ നിന്നാണ്. ഒരു 4 ഇഞ്ച് സൈസ് ഉണ്ട്. ഒരു സ്റ്റാൻഡേർഡ് റേറ്റിന് കണ്ടപ്പോൾ എന്തായാലും വാങ്ങിയത് തന്നെയാണ്. പിന്നെ കുറേ കാലം വിചാരിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ജയന്റ് ഗോരാമിനെ വാങ്ങണമെന്ന്. ശരിക്കും എനിക്ക് ഈ ഒരു ജയന്റ് ഗോരാമിനോട് ഒരു ക്രേസ് വന്നു തുടങ്ങിയത് നമ്മളെ ഹോം സിനിമ കണ്ടതിന് ശേഷമാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു ബിഗ് സൈസ് ആയിട്ടുള്ള ജയന്റ് ഗോരാമിനൊക്കെ വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സ്ഥലത്ത് നോക്കാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊരു പിങ്ക് എന്ന് പറഞ്ഞൊരു കളർ വേരിയുണ്ടായിരുന്നു. നമുക്ക് ഈ റെഡ് ജയന്റ് ഗോരാമിക്കൊക്കെ നല്ല റേറ്റാണ് അവർ പറഞ്ഞത്. ഒരു 1 ഫീറ്റ് അടുപ്പിച്ചിട്ടുള്ളതിന് ഒരു 3000 അടുത്തൊക്കെ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ സ്കിപ്പ് ചെയ്താണ്. അപ്പോൾ ഫൈനലി ചെറിയൊരു ബേബി സൈസിന് അടുത്ത് നമുക്ക് റേസ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുകയാണെങ്കിൽ സ്ലോ ആയിട്ടുള്ളൊരു ഗ്രോത്താണ് ഈ ഒരു ജയന്റ് ഗോരാമിക്ക്. പിന്നെ സൈസ് നല്ല രീതിയിൽ വെക്കും, അറൗണ്ട് ഒരു 2 ഫീറ്റിൻ്റെ അടുത്തൊക്കെ വെക്കും. നല്ലൊരു വെയിറ്റും ഉണ്ടാവും. ഈ ഒരു ജയന്റ് ഗോരാമിനെ സ്റ്റാർട്ടേഴ്സിന് വരെ കൂളായിട്ട് വളർത്താൻ പറ്റും. പിന്നെ സൈസിൻ്റെ ഒരു കാര്യത്തിൽ മാത്രമേ ഒരു പ്രശ്നം വരുന്നുള്ളൂ. നല്ല മാസീവ് ആയിട്ടുള്ള സൈസ് വെക്കുന്ന മീനാണ്. അപ്പോൾ സ്റ്റാർട്ടേഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഈ ഒരു ഫീഡിങ് അതുപോലെ തന്നെ മെയിൻ്റെനൻസ് ഒക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണും കേട്ടോ. നമ്മളൊരു ഗൗരാമി എന്ന് പറഞ്ഞ മീൻ അക്വേറിയം ട്രേഡിൽ നല്ല രീതിയിൽ പോപ്പുലർ ആയിട്ടൊരു മീൻ തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഗൗരാമീസ് ഒരുപാട് വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്തുള്ള ഒരു വെറൈറ്റിയാണ് ഈ ഒരു ജയന്റ് ഗൗരാമി. അപ്പോൾ ഈ ജയന്റ് ഗൗരാമിയിലുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ആൽബിനോ റെഡ് ജയന്റ് ഗൗരാമി. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഈ ഒരു ജയന്റ് ഗൗരാമി അവൈലബിൾ ആണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പം പെട്ടെന്നൊക്കെ നോക്കുകയാണെങ്കിൽ അവൈലബിൾ ആയിട്ട് കിട്ടുക ഒന്ന് ഗ്രേ ആണ്, ഗ്രേ ജയന്റ് ഗൗരാമി, പിന്നെ ബ്ലാക്ക്, കാലിക്കോ കളറ്, പിന്നെ റെഡ് ജയന്റ് ഗൗരാമി, പിങ്ക് ഗൗരാമി, അതേപോലെ തന്നെ ആൽബിനോ റെഡ് ജയന്റ് ഗൗരാമി. ഇങ്ങനെ 6 വെറൈറ്റീസ് നമുക്ക് ഒന്ന് നമ്മളെ ഒരു ഏരിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ട് കിട്ടും. പൊതുവേ നോക്കുകയാണെങ്കിൽ ഈ ഒരു ജയന്റ് ഗൗരാമി വളരെ സിമ്പിളായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന മീനാണ്. പിന്നെ ഇതിനെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അറ്റ്മോസ്ഫിയറിലെ എയർ എടുക്കാൻ പറ്റുന്ന ഒരു മീൻ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാതെ ഇടയ്ക്ക് പോയിട്ട് എയർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വാട്ടറിൻ്റെ ഒരു പ്രശ്നമൊക്കെ വരുമ്പം ഒരു കൂളായിട്ട് തന്നെ സർവൈവ് ചെയ്ത് നിന്നോളും. അങ്ങനെ വലിയൊരു പ്രശ്നം കാണിക്കൂല. ഈ ഒരു ജയന്റ് ഗോരാമീസിനെ പൊതുവെ ഫാം ചെയ്യുന്നത് ഫുഡ് പർപ്പസിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഒരു എഡിബിൾ ഫിഷ് തന്നെയാണ് ഈ ഒരു ജയന്റ് ഗോരാമി. പിന്നെ ഈ ഒരു ആൽബിനോ റെഡ് ജയന്റ് ഗോരാമി, പിങ്ക് ജയന്റ് ഗോരാമി, റെഡ് ടെയിൽ ജയന്റ് ഗോരാമി, അതേപോലുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സിലുള്ള വേരിയൻസ് ഒക്കെ ഒരു ഓർണമെന്റൽ അല്ല അക്വേറിയം ട്രേഡിലേക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജയന്റ് ഗോരാമിന്റെ ഡിമാൻഡും നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്രേ അല്ലെങ്കിൽ ബ്ലാക്ക് ഒക്കെയാണ് ഒരു വൈൽഡ് ആയിട്ടുള്ളൊരു ജയന്റ് ഗോരാമീസ്. അപ്പോൾ അതിനാണ് പൊതുവേ ഈ ഒരു ഫിഷ് ഫാമിങ്ങിൻ്റെ ഒരു പരിപാടിക്കായിട്ട് എടുക്കുന്നത്. നമുക്ക് ഈ ഫുഡ് പ്രൊഡക്ഷനായിട്ട് എടുക്കുന്നത് ഈ ഒരു കളർ വേരിയൻസിനാണ്. അതിനെ പൊതുവേ നമ്മളങ്ങനെ അക്വേറിയത്തിലേക്ക് എടുക്കാറില്ല. പക്ഷെ എന്നാലും അതും അക്വേറിയത്തിൽ നല്ലൊരു സ്ഥാനം വഹിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഈ ഒരു ജയന്റ് ഗോരാമീസ് നല്ല ലുക്കാണ് വലുതായി കഴിഞ്ഞാൽ. ഈ മെയിൽസിനാണ് കുറച്ചുകൂടി ഒരു എടുപ്പുണ്ടാവുക. കാരണം അവരുടെ ഹെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണും. നിങ്ങൾക്ക് ഇപ്പോൾ തന്നേലിയായിട്ടൊരു ഫോട്ടോ ഉണ്ടല്ലേ, അപ്പോൾ അതിനകത്തുള്ള ആ ഒരു ലുക്കിലേക്ക് എത്തും. അപ്പോൾ ഇവൻ്റെ ഹെഡ് ഇങ്ങനെ മെല്ലെ കയറി വരുന്നുണ്ട്. പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, കാരണം ഇവർ വലുതായി കഴിഞ്ഞാൽ മനസ്സിലാവും മെയിൽ എങ്ങനെയാണ് ഫീമെയിൽ എങ്ങനെയാണെന്നൊക്കെ. ഈ ഒരു ജയന്റ് ഗോരാമീസിൽ ഈ ഒരു ആൽബിനോ റെഡ് ജയന്റ് ഗോരാമിയാണ് കുറച്ചൊരു ഇമ്മ്യൂണിറ്റി ലെവലിൽ പിന്നോട്ട് നിൽക്കുന്നത്. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് നാച്ചുറൽ ടാങ്കിൽ ഇട്ടിട്ട് വളർത്താം, അതേപോലെ തന്നെ നമുക്ക് അക്വേറിയത്തിൽ ഇട്ടിട്ടും വളർത്താം. നല്ല രീതിയിൽ നമ്മളായിട്ട് കമ്പനി ആവുന്ന ഒരു മീൻ തന്നെയാണ് ഈ ഒരു ജയന്റ് ഗോരാമി. അത്യാവശ്യം അഗ്രസീവ് ആണ്. ടാങ്ക് മേറ്റ്സ് ഒക്കെ ആയിട്ട് നമുക്ക് വലിയ മോൺസ്റ്റേഴ്സിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റും. കാരണം അത്യാവശ്യം ജയന്റ് ആവുമ്പം
ഇതും ഒരു മോൺസ്റ്റർ ഫിഷ് തന്നെയാണ്. പക്ഷേ ഇവൻ്റെ ഒരു ഡയറ്റ് എന്ന് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ ആണ്. പക്ഷേ ഇപ്പോൾ ഒക്കെ നമുക്ക് നോൺ വെജ് ആയിട്ടും ഇവരെ കൺവേർട്ട് ചെയ്തെടുക്കുക അവരൊരു ഡയറ്റ്. കാരണം ഈ ഒരു ബേബി സൈസിൽ നമുക്ക് ചെമ്മീനൊക്കെ ഫീഡ് ചെയ്ത് അങ്ങനെ സെറ്റാക്കി എടുക്കുക. കാരണം പെല്ലറ്റിൻ്റെ അകത്തൊക്കെ ഈ ഒരു ഫിഷിൻ്റെ ഒക്കെ ഒരു കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ ഇവരും ആ ഒരു ചെമ്മീനൊക്കെ കഴിച്ചോളും. അപ്പോൾ അങ്ങനെ നമുക്ക് ബേബി സൈസിലെ ചെമ്മീനൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഗ്രോത്ത് കുറച്ചുകൂടി ഒന്ന് ഫാസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ജയന്റ് ഗൗരാമി പെല്ലറ്റ് മാത്രമേ കഴിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ അസോള കഴിക്കുന്നുണ്ട്, നമ്മളെ ചേമ്പിൻ്റെ ഇലയൊക്കെ കഴിക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു ചെറിയ വാട്ടർ ക്യാബേജ് ഒക്കെ ഈ മഞ്ഞ കളർ ഒന്ന് ചീഞ്ഞു പോകില്ല, അതൊക്കെ ഇട്ട് കൊടുത്താൽ കഴിച്ചോളും, വലിയ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ ഈ അടുത്ത് തുടങ്ങിയതാണ് കഴിക്കുന്നത്. ഇതുവരെ പെല്ലറ്റ് മാത്രമാണ് ഫീഡ് ചെയ്തത്. ഇവനിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന അന്ന് തന്നെ നല്ല രീതിയിൽ ഫീഡ് കഴിക്കുന്നുണ്ട്, നല്ല ഹെൽത്തിയാണ്, ഒരു പ്രശ്നമില്ല. ആദ്യമൊക്കെ ഇവൻ കംപ്ലീറ്റ്ലി പെല്ലറ്റ് ആയിരുന്നു ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ചുരുങ്ങിയ ടൈം കൊണ്ട് ഒരു 1 വീക്ക് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസോള അതുപോലെ തന്നെ വാട്ടർ ക്യാബേജ് ചേമ്പിൻ്റെ ആ ഒരു ഇലയൊക്കെ കൊടുത്ത് അങ്ങനെ മെല്ലെ മെല്ലെ സെറ്റായി കൊണ്ടുവന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് കഴിക്കുന്നുണ്ട്. എന്നാലും പെല്ലറ്റ് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ബേബീസിനെടുത്തിട്ട് ഫീഡിംഗ് ഒക്കെ സെറ്റായി കൊണ്ടുവരാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ പെട്ടെന്ന് ഒരു ഫുഡിൽ നിന്ന് വേറെ ഫുഡിലേക്ക് മാറാൻ ഒരു ടൈം എടുക്കും. പക്ഷെ അതൊന്ന് ജസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല, അത് കൂളായിട്ട് തന്നെ എടുത്തോളും. അപ്പോൾ അത് അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പുതിയ ഡയറ്റിൽ ഓരോ ഫുഡ് ആഡ് ചെയ്ത് അങ്ങനെ അവനങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പെല്ലറ്റും അല്ലെ എന്ത് കാര്യങ്ങളും ഫീഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി സാധനം തന്നെ ഫീഡ് ചെയ്യുക, എന്നാൽ അതിനുള്ള റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മളെ കയ്യിലുള്ള എല്ലാ മീനിനും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ഏത് മീൻ നമ്മൾ വളർത്തുകയാണെങ്കിലും അതിൻ്റെ ഡയറ്റ് നല്ല ഫോക്കസ്ഡ് ആയിട്ട് തന്നെ കൊടുക്കട്ടോ. നമുക്ക് വരെ എയറേഷനും ഫിൽട്രേഷനും ഒന്നും ഇല്ലാണ്ട് തന്നെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അവർക്ക് വരുന്ന ഹെൽത്ത് ഇഷ്യൂസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഈ ഒരു ആൽബിനോ റെഡ് ജയന്റ് ഗൗരാമിൻ്റെ കേസ് പറയുകയാണെങ്കിൽ വൈറ്റ് സ്പോട്ട് അതുപോലെ തന്നെ റെഡ് സ്പോട്ട് പിന്നെ ചെറിയ ഫംഗലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ടെമ്പറേച്ചർ ഡ്രോപ്പ് ആകുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പോൾ നമുക്ക് ഒരു ഹീറ്ററൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 27 to 30 ഒരു ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും. അപ്പോൾ നമുക്ക് ഇവൻ്റെ ഒരു ജെൻഡർ ഐഡന്റിഫിക്കേഷൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു 1 feet ഒക്കെ കഴിഞ്ഞാൽ ഇവരെ പ്രോപ്പറായിട്ടുള്ളൊരു ലുക്ക് തന്നെ മാറും. അപ്പോഴാണ് നമുക്ക് ഒരു ഏതാണ്ട് ഒരു ഐഡിയ കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളൊരു ജയന്റ് ഗൗരാമിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത് നമുക്ക് ഗിവ് അവേനെ പറ്റി പറയാം. അപ്പോൾ ഗിവ് അവേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ ഒരു ജാഗ്വർ സിക്ലിഡിൻ്റെയാണ്. അപ്പോൾ ഒരു പെയർ ജാഗ്വർ സിക്ലിഡ് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരാണ് കൂട്ടത്തിൽ ഏറ്റവും ചെറിയ മീനുകൾ. അപ്പോൾ നല്ല രീതിയിൽ ക്യാറ്റ് ഫിഷിൻ്റെയും വാഹേൻ്റെ ഒക്കെ അറ്റാക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നോക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാന്നുള്ളൊരു പ്ലാനിലാണ് എത്തിയത്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ ഗിവ് അവേ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട റൂൾസ് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമാണ് ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ചൂസ് ചെയ്യുന്നത്. കാരണം യൂട്യൂബിൻ്റെ അകത്ത് ഇപ്പം ഗിവ് അവേ അത്ര സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ജാഗ്വർ സിക്ലിഡിൻ്റെ പേരിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. ആദ്യം തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ നേരെ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് പേജിലെത്തുക. എന്നിട്ട് ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ ആ ഒരു പേജിനകത്ത് ഞാൻ ഈ ഒരു ഗിവ് അവേൻ്റെ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് എടുത്തിട്ടൊന്ന് സ്റ്റോറി ഇടുക, ഈ ഒരു അക്കൗണ്ട് ടാഗ് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെ ഗിവ് അവേൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് എത്തുക. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ജാഗ്വർ സിക്ലിഡ്സിന് പറ്റിയ 2 പേര് ആ ഒരു പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്തിടുക. എന്നിട്ട് അതിനകത്ത് നമ്മൾ നല്ലൊരു 5 പേര് സെലക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് അതിനകത്ത് നമ്മളൊരു റാൻഡം സെലക്ഷൻ നടത്തിയിട്ട് ഒരു വിന്നർക്ക് ഈ ഒരു മീനിനെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ ഗിവ് അവേൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു ജാഗ്വർ സിക്ലിഡ് നല്ല അഗ്രസീവ് ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള മീനും ഇതിൻ്റെ ഒരു മൈൻഡ് സെറ്റായിട്ട് ഒന്ന് കോമ്പീറ്റ് ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ ഇവരോടൊത്ത് നിൽക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ കയ്യിലുള്ള മീൻ ഇവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യാത്ത മീൻ കൂടെ ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇവരെ സിംഗിളായിട്ട് തന്നെ ഇതേപോലെ ഒരു പെയറായിട്ട് തന്നെ വളർത്തിയെടുക്കുക. പിന്നെ ഇവരെ ഫീഡിങ് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി നോൺ വെജ് ആണ്, എന്നാലും പെല്ലറ്റ് കഴിക്കും. നമ്മളെ ഈ ഒരു ചാനൽ ഫ്രീക്വൻ്റായിട്ട് കാണുന്നവർക്കൊക്കെ കറക്റ്റ് ഇവരെ ഡയറ്റ് കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും ഞാൻ പറയാം, നമ്മളിവിടെ മെയിനായിട്ട് രാവിലെ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വൈകുന്നേരം ചെമ്മീൻ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ചില സമയത്ത് നമ്മൾ ചിക്കനും അതുപോലെ തന്നെ ബീഫ് ഹാർട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവരുടെ ഡയറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് ഉള്ളവർ ഗിവ് അവേയിൽ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തിടുക. പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കയറി നോക്കുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ പിന്നെ കാണാം. അതിലേക്കും ബൈ.